ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ടേ നമുക്ക് ഒഴിവില്ലേ. ഇനി സ്കൂളൊക്കെ KG ഒക്കെ തുറന്നല്ലോ, ഇപ്പോൾ LKG ഒക്കെ. അപ്പോൾ നമുക്ക് പോകേണ്ടിന്, സ്കൂൾക്ക് പോകേണ്ടിനു, അതേനിട്ടോ വീഡിയോസൊക്കെ ഇടാൻ വൈകിയത്. അപ്പോൾ ഏതായാലും നമ്മളിന്ന് വന്നത് നല്ലൊരു 4 മണി പലഹാരമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ 3 കോഴിമുട്ട അങ്ങോട്ട് പുഴുങ്ങി വെച്ചത് തന്നെയാണ്. ഇനി അതൊരു കത്തിയെടുത്താട്ടെ 2 കണ്ടാക്കിയിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ 2 കണ്ടാക്കി മുറിച്ചെടുക്കുമ്പോൾ നിങ്ങൾ കരുതണം, പൊട്ടെടുത്തിട്ടോ സാവധാനം മെല്ലെ ഒരു കത്തിയെടുത്തിട്ട് മുറിച്ച് 2 കണ്ടാക്കി വെക്കട്ടോ. ഇത് തിന്നാൻ നല്ല രസമാണ്, തീരെ എണ്ണയൊന്നും പിടിച്ചാത്ത നല്ലൊരു ഐറ്റംസാണ് കേട്ടോ തന്നെയാളെ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടിട്ടുണ്ടാളെ. അപ്പോൾ ഇതൊക്കെ ഇവിടെ മുറിച്ചെടുത്താണ്. ഇനി ഇതിൻ്റെ ഈ മഞ്ഞല്ലേ, ഉണ്ണി എന്നൊക്കെ പറയില്ല നമ്മൾ, ഈ മഞ്ഞ നമുക്ക് മെല്ലെ ഒരു പാത്രത്തേക്കിട്ട് മാറ്റി വെക്കട്ടോ. അപ്പോൾ മഞ്ഞ വെക്കുമ്പോൾ, മഞ്ഞ എടുക്കുമ്പോൾ നമ്മൾ ആ വെള്ള പൊട്ടെടുത്തിട്ടുണ്ടാളെ. ഇനി കുറച്ചൊക്കെ പൊട്ടിയരിച്ച് കുഴപ്പമൊന്നുമില്ല, എന്നാൽ നല്ലോണം അങ്ങോട്ട് പൊട്ടരുത്. അപ്പോൾ നമ്മൾ ഈ മഞ്ഞൊക്കെ എടുത്ത് കഴിഞ്ഞാണ്. ഇനി നമുക്ക് ഈ മഞ്ഞ എടുത്തില്ല, ഈ മഞ്ഞക്കൊരു മുട്ടൻ്റെ ഈ മഞ്ഞക്കരുമില്ല, അത് നമുക്ക് നല്ലോണം ഇങ്ങോട്ട് ഉടച്ചെടുക്കണം കേട്ടോ. കജ്ജോണ്ട് തന്നെ ഇങ്ങോട്ട് ഉടച്ചെടുത്താൽ മതി. അതിനിപ്പോൾ വേറെ പിന്നെ കയ്യിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. കൈയോണ്ട് ഇങ്ങനെ നുള്ളിയായിട്ട് ഇങ്ങോട്ട് ഉടച്ചെടുത്താൽ മതി കേട്ടോ. നല്ലോണം ഭസ്മായിട്ട് ഉടച്ചൊന്നും വേണ്ട, എന്നാലും കുറച്ചൊക്കെ ഒന്നിട്ട് ഉടച്ചെടുക്കുക. ഇനി നമ്മളൊരു പാത്രം എടുക്കാം കേട്ടോ. ഒരു പാത്രം എടുത്തിട്ട് ഇതിക്കിതാ പിന്നെ നമുക്ക് ഒരു 2.5 സ്പൂണ്, പിന്നെ ഈ ടേബിൾ സ്പൂൺ ഉണ്ടല്ലോ നിങ്ങൾ, ഈ സ്പൂണിലെത്താ മഞ്ഞ എന്നൊക്കെ വിചാരിച്ചു, നിങ്ങൾ കൈകാത്താന്നൊക്കെ വിചാരിച്ചു. അതിട്ട് ഞാൻ ഇപ്പോൾ മഞ്ഞപ്പൊടി എടുത്തിനി, അപ്പം അതിൻ്റെ മഞ്ഞയാണ്. അപ്പോൾ ഈ സ്പൂൺ 2.5 സ്പൂൺ മൈദപ്പൊടി ഇതിക്ക് പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ കുറച്ച് മുളകുംപൊടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിക്ക് മഞ്ഞപ്പൊടി വേണം, അതിന് വേണ്ടി നമുക്ക് മഞ്ഞപ്പൊടി ലേശം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിക്ക് കുറച്ച് നുള്ളുപ്പ് ഇട്ട് കൊടുക്കട്ടോ. ഇനി ഇതിക്ക് കുറേശ്ശെ വെള്ളം പറഞ്ഞിട്ട് നമ്മൾ കലക്കിയെടുക്കണം. നമ്മൾ ഈ പിന്നെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ മാവ് കിട്ടൂലേ, അങ്ങനത്തെ അതേപോലത്തെ ഒരു മാവാട്ടാൻ വേണ്ടിയത്. അപ്പം അതിന് വേണ്ടി കുറേശ്ശെ വെള്ളം പറഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ കലക്കിയെടുക്കാം. തോനെ വെള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം വേണമെങ്കിൽ ഏറിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ കുറേശ്ശെ പറഞ്ഞിട്ട് നമുക്ക് എത്ര പരിഭം വേണ്ടിയത് അനുസരിച്ച് അങ്ങോട്ട് കലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുറേശ്ശെ വെള്ളം പറഞ്ഞിട്ട് കലക്കിയെടുക്കാൻ തന്നെയാളെ. അപ്പോൾ ഇതിൻ്റെ കട്ടൊക്കെ നല്ലോണം ഇങ്ങോട്ട് ഉടയണം കേട്ടോ. കട്ടൊക്കെ നല്ലോണം കലങ്ങിയിട്ട് വരണം, കട്ട ഉണ്ടാവരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഇത് പോരാ, നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം വന്നിട്ട് ഒന്നും കൂടി ഇങ്ങോട്ട് നല്ലോണം ഇങ്ങോട്ട് കലക്കിയെടുക്കാം. ഇപ്പം ഏകദേശം ആയിട്ടാണ് ഈ ഒരു കോലത്തിലാട്ടാൻ വേണ്ടിയത്, കണ്ടില്ലേ. നമുക്കിതാ പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ പറഞ്ഞു കൊടുത്തിട്ട് പെരിഞ്ചീരകപ്പൊടി ഇട്ട് കൊടുത്തന്നെ കേട്ടോ. ഞാൻ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഞാൻ ലേശം മുളകുംപൊടി ഇട്ട് കൊടുക്കട്ടോ. ഇതിനൊരു കണക്കില്ല എണ്ണയാളെ, ഒക്കെ ഒരു കമ്മട്ടാണ്. ഇനി ഇത് ഇളക്കി കൊടുത്ത് ഇത് നല്ലോണം ഇങ്ങോട്ട് മുരിഞ്ഞ് വന്നിട്ട് നമുക്ക് ഒരു സവാള, ഒരു വെല്ലുള്ളി വലുത്, അതിങ്ങനെ ചെറുതനേ എരിഞ്ഞിട്ട് കൊടുത്തുനിന്ന് അതിങ്ങോട്ട് വാടി ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച ഉണ്ടാവുമല്ലോ, അത് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഇതിന് വീഡിയോ ഒന്നും ഇതിൽ കാണില്ലല്ലോ. അപ്പോൾ അത് റെഡി ആയിട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞക്കറില്ല, മുട്ടൻ്റെ ഉടച്ച് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ടൊന്ന് കൂട്ടി കുഴച്ച് നല്ലോണം അങ്ങോട്ട് ഉള്ളിയും ഈ മഞ്ഞക്കറിയും ഒക്കെ നല്ലോണം അങ്ങോട്ട് യോജിച്ച് വരുന്ന പോലത്തെ ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചിട്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ഇവിടെ റെഡി ആയിന്. നമുക്കിത് തണുത്തിട്ട് നമ്മൾ ഈ വെള്ളമല്ല മുട്ടൻ്റെ വെള്ളം അതിക്ക് ഈ കൂട്ടും ഇങ്ങോട്ട് നിറച്ച് കൊടുക്കുക. ഇതൊരു കൂട്ടാട്ടം തന്നെയാണ്. അപ്പോൾ ഈ കൂട്ട് തീക്ക് നിറച്ച് കൊടുക്കുക. നല്ലോണം നിറച്ച് ഉസാറായിട്ട് നിറച്ചിട്ട് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ നിറച്ചെടുക്കാം. പിന്നെ നമ്മൾ ഈ ചാനൽ നേരത്തെ പറഞ്ഞ പോലെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ കൂട്ടത്തേക്കും കുടുംബത്തേക്കൊക്കെ എല്ലാവർക്കും ഒന്ന് അയച്ചെടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യാനൊന്നും എന്താ പറയുക കിട്ടണില്ല, ലൈക്ക് ചെയ്യാനൊന്നും മടിച്ചെടുത്തിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ആക്കിയിട്ടത് നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഈ മാവിലിങ്ങനെ മുക്കി വെളിച്ചെണ്ണ ഇട്ടത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇടുമ്പോൾ കുറേ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും തന്നെയാളെ. ആക്കെ മുക്കിങ്ങനെ സ്പൂണോട് ഇങ്ങനെ കോരി ഇങ്ങോട്ട് മാറ്റിയാൽ മതി. തീരെ എണ്ണ കുടിച്ചാത്തൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കേണ്ടിട്ടോ. കോഴിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ നമ്മളെ പെര ഉണ്ടാകുന്ന സാധനം തന്നെ ആണല്ലോ. അപ്പോൾ കോഴിമുട്ടയൊന്നും ഇല്ലാത്ത പെരയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് പൊരിച്ചുമ്പോൾ തിരിച്ചുകൊണ്ട് കുറച്ച് വെച്ചാണ്ടിട്ടോ. ഒരു മീഡിയത്തിലാക്കിയിട്ടാണ് പൊരിച്ചത്. ഇനി ഒരു ഭാഗം ശരിയാകുമ്പോൾ മറ്റേ ഭാഗം മറിച്ചിട്ട് വെക്കുക. അതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടായിട്ട് നമുക്ക് വേവിച്ചെടുക്കലാണ്. അപ്പോൾ ഇതിവിടെ റെഡി ആയി നിൽക്കുന്നില്ല. ഇത് നമുക്ക് ഇനി ഒരു കോരി മാറ്റാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതൊക്കെ പൊരിച്ചെടുത്ത് കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാൻ. തിന്നാൽ ഞാൻ പറഞ്ഞപ്പോഴും നല്ല രസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതാണ്. ഇനി ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.